വെൽക്കം ബാക്ക് ടു ആർ ആൻഡ് ഷെഫ്. അപ്പൊ ഞങ്ങൾ നിൽക്കുന്ന വെച്ചാല് കോട്ടയം വാരിശ്ശേരിയില് കൊൽക്കത്ത എന്നൊരു റോൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ. അത് തപ്പി ഇറങ്ങിയതാണ് ഞങ്ങൾ ആദ്യം. യോ നിങ്ങൾ ഉണ്ടായി കാണിക്കാൻ ഓർത്തെ, പക്ഷെ ഞങ്ങൾക്ക് അത് ശരിയാവൂല എന്ന് തോന്നി, ചിരിപ്പോ. ഇതിനു മുന്നേ ഞങ്ങളോട് വന്ന് ഈ റോളൊക്കെ ഒന്ന് കഴിച്ചിരുന്നു, ചിക്കൻ കാത്തി റോള്. പക്ഷെ അതിന്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കി, പക്ഷെ നമുക്ക് എത്രമാത്രം അറിയത്തില്ല. പക്ഷെ അവര് പാറ്റി ആ റോൾ ഉണ്ടാക്കുന്ന പാറ്റിയൊക്കെ അവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ ശരിയാവത്തില്ല. എന്താണേലും മൈദയിലാണെങ്കിലും ആ പാറ്റിയിലാണെങ്കിലും സ്പെഷ്യൽ മിക്സും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അവർ ഉണ്ടാക്കുന്നത് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങളെ പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടി തന്നെയായിട്ട് ഞങ്ങൾ വന്നേക്കുവാണ്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്ക് പ്രശ്നം ഉണ്ടായി, കട അടച്ചിടക്കുവാണ്. ഇനി എന്തായാലും നമുക്ക് കട തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. അതെ, അന്ന് ഞങ്ങൾ ബാബിയോട് സംസാരിച്ചപ്പം ബാബി പറഞ്ഞു ബാബിയുടെ വീട് ഇവിടെ തന്നെ എവിടെയാണെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ബാബിയുടെ വീട് എവിടെയാണ് നമുക്ക് തപ്പി നോക്കാം അല്ലേ. എവിടെ മോനെ വീട്? ഇതിന്റെ മേളിൽ തന്നെ. മേളിൽ തന്നെയാണോ? ഇവിടുത്തെ റോൾ എങ്ങനെയുണ്ട്? പിന്നെ അടിപൊളിയല്ലേ? അടിപൊളിയാണോ? ആയിക്കോട്ടെ, ശരിയാണ്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതാണ് വീടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ, പുള്ളി തന്നെയാണോ നമുക്കൊന്ന് അറിയാലോ. ബാബിയല്ലേ? പേര് ബാബി എന്നല്ലേ? ആ, ഞങ്ങൾ നേരത്തെ ഇവിടുത്തെ റോള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എങ്ങനെയാ ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് കാണിക്കാൻ പറ്റുമോ എങ്ങനെയാ ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന്? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. അപ്പൊ ബാക്കി കാണാവേ. അപ്പൊ ഇതേ ബാബി, ബാബിന്റെ വീട്ടിൽ തന്നെയാണ് ഫുഡിലൊക്കെ തയ്യാറാക്കണേ. അപ്പൊ ഓൾറെഡി പകുതി സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞേക്കണേ. അപ്പൊ നമുക്ക് ബാക്കി എങ്ങനെയൊക്കെയാ ചെയ്യണേ നമുക്ക് നോക്കാം. ചെയ്യുന്ന എല്ലാം ഒരു ദിവസം സെറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കാണുമ്പോൾ. നമുക്ക് നോക്കാം എങ്ങനെയായാലും. നിങ്ങൾ അത് കണ്ടില്ല, ഞാനങ്ങനെ അതും കണ്ടല്ലോ. നമുക്ക് നോക്കാം. ഇപ്പൊ അതേ നമുക്ക് ആ കിച്ചണിലേക്ക് കയറാം. ബാബിയോട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുവാണ്, നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അതേ ബാബിയുടെ കിച്ചൺ ഇതാട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അവരെല്ലാം നല്ലോണം നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണേ. കണ്ടോ, നിങ്ങൾക്കത് കാണാമല്ലോ. നല്ല എല്ലാം നല്ല പെർഫെക്ഷൻ ആയിട്ടോ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലേ. അതെ, ഇത് ബാബിന്റെ വൈഫ് ബാബി. പിന്നെ അതേ കണ്ടെല്ലാം ശരിയായിക്കൊണ്ടിരിക്കുവാണ് അവര്. അപ്പോൾ അവരാണെങ്കിൽ കൽക്കത്തയിൽ നിന്ന് ഇവിടെ വന്ന് ഈ കട എങ്ങനെ തുടങ്ങാനുള്ള സ്റ്റോറി ഞങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ നിങ്ങളെയും കൂടെ അറിയിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. നമുക്ക് അവിടെ തന്നെ ചോദിക്കാം. അപ്പോൾ അവരെന്നെ പറഞ്ഞാൽ എൻ്റെ ആ ഒരു എഫക്റ്റ് നിൽക്കും. ഞങ്ങൾ പറഞ്ഞേക്കാളും ഭേദം അവർ തന്നെ പറഞ്ഞല്ലോ നല്ലത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമുക്കിതേ ഭാബിയും ഇവിടെ ഉണ്ട്, ഭാബിയും ഉണ്ട്, വൈഫും ഉണ്ട്. നമുക്ക് രണ്ടുപേരുടെ അവിടെ വിശേഷം ചോദിക്കാം. ഞങ്ങളിപ്പം ഇവിടെ ചോദിച്ചപ്പോൾ താഴത്തെ നാട്ടുകാർ വെച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഭാബിനെ കല്യാണം ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ കേരള സ്റ്റൈലിൽ കല്യാണം നടത്തുന്നത് കേട്ടു. അത് ഇവിടുത്തെ നാട്ടുകാരെ കൂടെ നടത്തിക്കൊടുത്തെന്ന് കേട്ടു. അപ്പോൾ അതെ അതെങ്ങനെയാണ് ആ സ്റ്റോറിക്ക് ഒന്ന് അറിയാം കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ ഭാബി ബാബിൻ്റെ സ്റ്റോറി പറഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എങ്ങനെയാണ് നിങ്ങളെ കല്യാണം നടന്നത്, എങ്ങനെയാണ് കട തുറക്കാനുള്ള കാരണം എന്നുണ്ടായത് എന്നൊക്കെ ഒന്ന് പറയാമോ? ഞാൻ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു 16-17 വർഷമായിട്ട് ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വൈഫ് ഇത് തന്നെ. അപ്പം പുള്ളി കൊൽക്കത്തയിൽ അവിടെ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് നമുക്ക് ഒരു ലവായി. അപ്പോൾ ലവായി പോകുന്ന എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ വീട്ടിലെ ആൾക്കാർക്ക് കുറച്ച് ഇതില്ല, ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ മാരേജ് ചെയ്തില്ല ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് അറിഞ്ഞ് നിങ്ങൾ കല്യാണം കഴിക്കാതെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ പോയി പറഞ്ഞു ഞങ്ങൾ കല്യാണം കഴിക്കാൻ ഇങ്ങനെ. അപ്പോൾ അവർ എൻ്റെ പ്രൂഫ് എൻ്റെ എല്ലാം നോക്കിയിട്ട് ഡീറ്റെയിൽസ് എല്ലാം നോക്കി അവർ അമ്പലത്തിൽ ഇവിടെ കല്യാണം കഴിപ്പിച്ചു. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വീട്ടിലെ ചിലവ് കാര്യങ്ങൾ ഇവിടെ കേരളത്തിൽ ഭയങ്കര ചിലവ്, അപ്പോൾ അത് നടക്കത്തില്ല. അപ്പോൾ ഞാൻ രണ്ടുപേരെ തീരുമാനിച്ച് ഞങ്ങൾ ഒരു സ്വന്തമായിട്ട് ഏതാവരെ ചെയ്യാം. അപ്പോൾ അത് ചെയ്യാൻ പറഞ്ഞപ്പോൾ നല്ല ആദ്യം ഒരു ചെറിയ ബജ്ജി കട വരെ ചെയ്തു. അപ്പോൾ ആ ബജ്ജി കട ഇവിടെ ആൾക്കാർ അടുത്ത ബജ്ജി കടക്കാരുണ്ടോ അവർക്ക് ഒരു പ്രശ്നമുണ്ടോ, പിന്നെ ഞാൻ വേറെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ചെയ്തുണ്ട് അവർക്ക് കുറച്ച് ഇതായി. അപ്പോൾ ഞാൻ ശരി ഇവിടുത്തെ ഇല്ലാത്ത സാധനം ഞാൻ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ട് എൻ്റെ കൊൽക്കത്തയിൽ കട്ടി റോൾ പറയുന്ന സാധനം ഞാൻ അവിടെ ജോലി ചെയ്തു അതിലെല്ലാം പഠിച്ചു അവിടെ ഹോട്ടലിൽ. അപ്പോൾ ആ സാധനം ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവിടെ ആൾക്കാരെ സഹായിച്ചു ആ ഒരു രണ്ടുപേര് ചെയ്തിട്ടുണ്ട്. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം 3 വർഷമായി എൻ്റെ കട, ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. നല്ല ആൾക്കാരെ സഹായിക്കുന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാർ നല്ല സ്നേഹമുള്ള ആൾക്കാരെ, നമ്മൾ ഈ വാരസരി അയ്മണ്ണം പഞ്ചായത്ത് ആൾക്കാർ നല്ല സ്നേഹമുള്ള ആൾക്കാർ എല്ലാവരും. നമ്മൾ മോന് വില പയ്യന് വേറെ വീട്ടിൽ ചെറുക്കണ വില നമുക്ക് നോക്കുന്നു, ഒരു ഡിസ്റ്റർബ് ചെയ്യാതെ എല്ലാം എല്ലാവരും സ്നേഹിക്കും. അത്രയുള്ളൂ. അപ്പം ആക്ച്വലി വലിയൊരു ഇഷ്യൂ ആണ് ഈ അൺഎംപ്ലോയ്മെൻ്റ് എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ. പക്ഷേ ഇപ്പോൾ നോക്കി കൊൽക്കത്തയിൽനിന്ന് ചേട്ടൻ വന്ന് ഇവിടെ വന്ന് നമുക്ക് വേണ്ടി നമ്മുടെ അവരുടെ ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കി, പുള്ളിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കും ആ ഒരു ചിന്തിച്ച് കഴിഞ്ഞാൽ എന്തും നമുക്ക് ചെയ്യാൻ പറ്റും, എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ചേട്ടനാണെങ്കിൽ ഇവിടെ തുടങ്ങിയത് അത്രയും സക്സസ് ആയി, അത്രയും ഹിറ്റായി. പക്ഷേ പുള്ളി കുക്ക് ചെയ്യുക പഠിച്ച് കുക്ക് ചെയ്യുക ചെയ്ത് കാണില്ല, എല്ലാം നല്ല രീതിയിൽ കുക്ക് ചെയ്തു തരും, നമുക്ക് വേണ്ട പോലെ ഒക്കെ ചെയ്തു തരുവാണ്. അപ്പം നമ്മളൊക്കെ മനസ്സ് വെച്ചാൽ എന്തും നടക്കാൻ നമുക്കുള്ള കേട്ടോ. അതാണ് ഈ ചേട്ടൻ തെളിയിച്ചേക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ നമുക്കിനി ബാബിയുടെ വൈഫിൻ്റെ വിശേഷം എന്നാന്ന് നമുക്ക് ചോദിക്കാം. എനിക്ക് പെട്ടെന്ന് ആ സമയത്ത് ഞാൻ ഒരു ഹോട്ടലിൽ ജോലി ഞാൻ വിട്ടു, വിട്ടിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ എൻ്റെ ബജ്ജി കട ആൾക്കാരെ ചെയ്യാൻ സമ്മതിച്ചില്ല, ഇവിടുത്തെ ഒരു ബജ്ജി കട. അപ്പം ഞാൻ പെട്ടെന്ന് ആ ടെൻഷനകത്ത് ഒരു കടയുടെ പേര് എന്നെ വെക്കാണ് വിചാരിച്ചിട്ട് എൻ്റെ വൈഫിൻ്റെ പേര് എൻ്റെ തലയിൽ വന്ന് ഞാൻ അത് വിട്ടു. വൈഫിന്റെ പേരെല്ലാം കടക്കിട്ടേക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ നാട്ടാൾക്കാർ കണ്ടുപഠിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ദേ സഫാൽ ദേ നമുക്ക് വേണ്ടി ബീഫ് ഉണ്ടായി കാണിക്കാൻ പോവാട്ടോ. ബാക്കിയെല്ലാം ഒരു ദിവസം സെറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ അവർ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചു, ഞങ്ങൾ കുറച്ച് ലേറ്റായി വരാൻ വേണ്ടി. അപ്പൊ ചിക്കനൊക്കെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചേക്കോ മാഗ്നേറ്റ് ആവാൻ വേണ്ടി. അപ്പൊ അതേ ബീഫിന്റെ കാര്യം നോക്കാം എങ്ങനെയാണ്. അപ്പൊ ദേ ഇവിടെ ഒലീവ് ഓയിൽ വെച്ചു, ഇവരെല്ലാം ഒലീവ് ഓയിൽ ഉണ്ടാക്കണം, ഒലീവ് ഓയിലും ജീരകമാണ്. അപ്പൊ അതേ നമ്മളിവിടെ ഓണിയൻസ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് വാടിക്കൊണ്ട് തന്നെ വാടനേ ഉള്ളു കണ്ടോ കണ്ടോ. ഇവരാ ഇതെന്തൊക്കെയാ കണ്ടോ, ഇത് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് കണ്ടോ. നമ്മുടെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണോ നമുക്ക് നോക്കാം കേട്ടോ, നമ്മൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണോ എന്ന്. ഇപ്പം ബാബിയുടെ വൈഫ് അവിടെ ബീഫ് റോളിനുള്ള മസാലയൊക്കെ ഉണ്ടാക്കുന്നില്ല കണ്ടില്ലേ, അതുപോലെ തന്നെ ബാബി ഇപ്പുറത്തെ കിടന്ന് കഷ്ടപ്പെട്ടോണ്ടിരിക്കട്ടോ മൈദ കുഴക്കാനായിട്ട്. ബാബി മൈദ കുഴക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ, നോക്കിയോ നിങ്ങൾ മൈദ കുഴക്കുന്നത് എങ്ങനെയാന്ന്. ഇതേ ബാബി മൈദ കുഴക്കാനുള്ള ഫസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മുട്ട ഇവിടെ ഒരു എത്ര മുട്ടയുണ്ട്, 10 മുട്ടയുണ്ടെന്ന് തോന്നുന്നല്ലേ, 10 മുട്ടയോളം എടുത്ത് പൊട്ടിക്കുന്നുണ്ട്, പടവട പൊട്ടിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ഐസ്ക്രീം കൊണ്ടോ വെച്ചിട്ടുണ്ട്, നോക്ക ഇത് എങ്ങനെയാന്ന്. ഞാനിത് ആദ്യം കാണുന്ന കേട്ടോ അല്ലേ, ഐസ്ക്രീം ഒക്കെ പിന്നെ ഈ റോബസ്റ്റ പഴമൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. റോബസ്റ്റ പഴം ഞങ്ങള് പറഞ്ഞാലോ, റോബസ്റ്റ പഴം അതിന്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട് മിക്സിക്കകത്ത് ജാറിലേക്ക്. ഇത് നമ്മളിവിടെ ഒരിടത്തും കണ്ടിട്ടില്ല തോന്നല്ലേ, ഇതൊരു വെറൈറ്റി ആട്ടോ, ശരിക്കും കൊൽക്കത്ത ഡിഷ് തന്നെയാ, നമ്മുടെ പോലത്തെ പാറ്റി അല്ല ഇത്. ഇതേ നമുക്കൊരു സർപ്രൈസ് തന്നുണ്ട്. പിന്നെ ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുന്ന വെച്ചാല് എന്താ, കണ്ടൻസ് മിൽക്ക്, മിൽക്ക് മേഡ് ഇതൊക്കെ ഇട്ടാണ് കുഴക്കുന്നത് മൈദ. ഇനി അടുത്ത വഴിയാണ് ഐസ്ക്രീം അല്ലേ, നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ അറിയുന്നുണ്ടോ അല്ലേ. നമുക്കൊന്നും ഇതൊക്കെ ഇതിനകത്ത് ചേർക്കണ്ടെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ ഈശ്വര. അതെ, അതാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചാൽ ശരിയാവത്തില്ല. നമ്മൾ പറഞ്ഞു നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. ഏതാ ഫ്ലേവർ ഐസ്ക്രീം, വാനില അല്ലേ, വാനില ഐസ്ക്രീമും അതിൻ്റെ അകത്തേക്ക് തട്ടുന്നുണ്ട്. ഇനി നമ്മൾ പറഞ്ഞിട്ട് വിശ്വാസമാകുന്നില്ല എന്ന് കണ്ടോ കേട്ടോ, കണ്ടറിയാലോ, ഞങ്ങൾ വീട്ടിൽ പോയി പറഞ്ഞു ഐസ്ക്രീം ഐസ്ക്രീം ഒക്കെ ഇട്ടാ ചെയ്യുന്നത് പറഞ്ഞു, ഐസ്ക്രീമോ വൈദ്യക്കാത്തോ ഒക്കെ പറഞ്ഞത് നോക്കട്ടെ അല്ലേ. അത് ആക്ച്വലി കഴിച്ചപ്പോ നമുക്കങ്ങനെ മനസ്സിലാവില്ല ഐസ്ക്രീം ഒക്കെ ഉണ്ടെന്ന്, പക്ഷെ ആ ഒരു ഇതിന് അത്രയും ഇതുണ്ടെന്ന് ഇപ്പോഴും അറിയുന്നത്. പിന്നെ കുറച്ച് സോൾട്ടും കൂടെ ഇട്ടുണ്ട്, മൈദയ്ക്ക് ആവശ്യമുള്ള സോൾട്ടും അതിൻ്റെ അതിട്ടിട്ടുണ്ട്. ഇത് എത്ര കിലോ മൈദ ബാബി ഉണ്ടാക്കുന്നത്? ഇത് ഞങ്ങളൊരു മാക്സിമം 14 കിലോ മാവ് കൊടുക്കും, 14 കിലോ മാവ് കഴിക്കുന്നുണ്ട്. പിന്നെ രാത്രി വേണമെങ്കിൽ പിന്നെ തീർന്നു പോയി വന്നിട്ട് കൊടുക്കും, രണ്ടാം പിന്നെ കൊടുക്കും, രണ്ട് മന്ത് കൊടുക്കും. നന്നായിട്ട് കെട്ടി കിടക്കുന്നു. ഇതേ കണ്ടോ
നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ നല്ല വന്നിട്ടുണ്ട് അല്ലേ. ഇതിട്ട മൈദ കുഴക്കുന്നത്, മൈദക്കകത്തോട് വെള്ളം ഒഴിക്കൂല എന്നാണ് പറഞ്ഞത്. ഇതാണ് ഭാബിയുടെ മൈദ കുഴക്കുന്ന മിഷൻ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും കണ്ടൻസ് മിൽക്കും പഴവും ഐസ്ക്രീമും എല്ലാം കൂടി ഒഴിക്കുക. ആ ഉപ്പ് കിട്ടില്ല, ഉപ്പുണ്ട്, ഞാൻ ഇടയ്ക്ക് വിട്ടുപോയി, അതാണ് നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ല. ഇനിയൊരു സർപ്രൈസ് ഉണ്ട്. ഈ മൈദ മൊത്തം കുഴക്കുന്നത് എന്തിനാണെന്നറിയോ, വെള്ളത്തിലല്ല പാലിലാണ് അവർ കുഴക്കുന്നത്. അപ്പം ടേസ്റ്റ് കൂടുതലായിരിക്കും അല്ലേ. അതെ, ഇത് എത്ര ലിറ്റർ പാലുണ്ട് ഭാവി? ഇത് മൂന്നര ലിറ്റർ പാൽ. മൂന്നര ലിറ്റർ പാൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇടാവില്ലെങ്കിൽ രാത്രിക്ക് വേണ്ടി ഇത് വെക്കാം. ഇത് ഭാബിയുടെ മൈദ കുഴക്കുന്ന മെഷീൻ്റെ അകത്തുണ്ട്, മൈദ തട്ടുന്നുണ്ട്. ഒരു 10-12 kg മൈദയോടെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൈദ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും രണ്ടുപേർക്ക് നല്ലൊരു കഷ്ടപ്പാടാണ്. രാവിലെ തൊട്ട് ഇപ്പൊ ഭാവി പറഞ്ഞനുസരിച്ച് രാവിലെ 11 o'clock ആകുമ്പോൾ ഒരു കട അടയ്ക്കും, അത് ഇങ്ങനെ ക്ലീനൊക്കെ ചെയ്ത് 12 o'clock ആവും. പിന്നെ വീട്ടിൽ വന്ന് അടുത്ത ദിവസത്തേക്കുള്ള പണിയൊക്കെ മിക്സ് ചെയ്തെല്ലാം ചെയ്ത് വെച്ച് എല്ലാം പറഞ്ഞു 3 o'clock ആവും. പിന്നെ പിന്നെ 8 o'clock ആകുമ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ അവസാനം പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ രണ്ടാം ഉണ്ടാക്കുമ്പോൾ അയ്യോ വല്ലാത്തൊരു പണി തന്നെയാട്ടത്. ഈ പരിപാടി കേട്ടപ്പോ തന്നെ മടുത്തപ്പോ പിന്നെ ഇങ്ങനെ നമുക്ക് പാസ് ചെയ്യുമ്പോൾ അടുത്തത്തില്ല. സാധാരണ ഗതിക്ക് നമ്മൾ റോള് മേടിക്കും, കഴിക്കും, പോകും. ഒരു റോളുണ്ടാക്കാനായിട്ട് ഇത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് അറിയുന്നില്ല. അതെ, ഇനി ഇന്നത്തേക്ക് ഒഴിക്കാനുള്ള സാധനങ്ങൾ തീർന്നിട്ടില്ലാന്ന് തോന്നി. ഞാനോടത്ത് പാല് കൊണ്ട് തീർന്നെന്ന്. ഇതേ അടുത്ത് നെയ്യ ഒഴിക്കുന്ന കേട്ടോ, അരക്കിലോ നെയ്യ്, 10 kg മൈദക്കകത്തിട്ട് ഇത് അരക്കിലോ നെയ്യ ഒഴിക്കുന്നത്. ഇത് കണ്ട പേപ്പർ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മള് റോള് മേടിക്കുന്ന സമയത്ത് പാക്ക് ചെയ്യാൻ പേപ്പറുകളാണ് ഷീറ്റ്, വൈറ്റ് ഷീറ്റുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഭാബിയുടെ വീട് മൊത്തത്തിലൊന്ന് കാണിക്കാം. ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ട്. അവരുടെ കല്യാണ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം എന്ന് പറയുന്ന പോലെയാണ് അവരുടെ ലൈഫ് അല്ലേ. ഭാബി ഭാബിയുടെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോയും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഭാബിനെ ഭാബിയുടെ വീട്ടിൽ കേട്ടത്തില്ല എന്നാണ് പറയുന്നത് ഭാബി അല്ലേ. ഭാബി ബ്രാഹ്മണനും വൈഫ് ആക്ച്വലി വേറെ ഇതുമാണ്, ആക്ച്വലി ഏതാ വിശ്വകർമ്മ. വിശ്വകർമ്മ അത് കാരണം വിഷു ഉള്ള കാരണം വീട്ടിൽ അവർ കേട്ടത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്നോണ്ടാണ് ഭാബി അവരിവിടെ തന്നെ ഫോട്ടോയൊക്കെ വെച്ച് എല്ലാരെയും കണ്ടോണ്ടിരിക്കാറുണ്ട്. ഭാവി ആ നെയ്യ് അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്, ഉരുക്കി വെച്ച നെയ്യ് ആ മൊത്തം. ഇനി മിഷൻ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പൊ ഇതേ നമുക്കിതിന്റെ മസാല എന്തൊക്കെയാന്ന് അറിയാം. ചേച്ചിക്ക് ആക്ച്വലി കുറച്ച് മലയാളം ഭാഷ ഇല്ല, നമുക്ക് ഇതേ ചേട്ടനോട് ചോദിക്കാം കേട്ടോ. ഉപ്പ്, ഉപ്പ് ഇട്ടിട്ട് ചേച്ചിക്ക് പറഞ്ഞാൽ മതി. ചേച്ചി മഞ്ഞപ്പൊടി ആട്ടിപ്പൊ ചേർത്തേക്കണേ. നമ്മൾ ഉപയോഗിക്കുന്ന സെയിം മസാലസ് തന്നെയാന്ന് തോന്നി. സ്പെഷ്യൽ ഉണ്ടോ നോക്ക എങ്ങനെയാന്ന്. മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ഇവര്. ഇവിടെ എന്തൊക്കെയോ ഇവരെന്നെ പൊടിപ്പിച്ചുണ്ടാക്കിയ മസാല തട്ട കൂടുതലും മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇവരെന്നെ ഇവിടെ ഉണക്കി പൊടിപ്പിച്ചതാണ്. ഇത് ജീരകപ്പൊടിയാണ്, ഇത് മീറ്റ് മസാലയാണ്. നമ്മുടെ ബീഫ് കറി ആയതുകൊണ്ട് മീറ്റ് മസാല ചേർത്തേക്കുവാണ്. ഇതെന്ത് മസാല ചേർത്തേക്കണേ? വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാല ആട്ടോ ഇത്. ഇതാട്ടോ കാണാം കേട്ടോ,
ഇതാട്ടോ നമ്മുടെ സീക്രട്ട് മസാല അത് ഭാവിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ത് മസാലയാണ് അപ്പോൾ അത് അങ്ങനെ ഇരിക്കട്ടെ അതല്ലേ അതിൻ്റെ രീതി അല്ലേ ചേട്ടൻ്റെ മസാല ഇത് ബീഫ് ഇടാൻ പോവാ ലാസ്റ്റ് കേട്ടോ ഓക്കെ അപ്പം നമ്മുടെ ചേട്ടൻ പറഞ്ഞതെന്നു വെച്ചാൽ ലോക്ക്ഡൗൺ സമയത്തായപ്പോഴേക്കും ഒരെല്ലാം അത് കുറച്ചു വെച്ചാൽ ആൾക്കാരനെ ക്വാണ്ടിറ്റി കൂടുതലാണ് ഉണ്ടാക്കുന്നതൊക്കെ എല്ലാം വലിയ വലിയ ചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഭാവിയാണെങ്കിൽ ഇവിടെ മസാല വെച്ചാൽ ഗരം മസാല പോലത്തെ എന്തോ മസാല ഇവർ ഉണ്ടാക്കുക വെച്ചാൽ കുറേ സാധനങ്ങൾ വേണ്ടിച്ചിട്ടുണ്ട് എല്ലാം അപ്പം തന്നെ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുക പൊടിച്ചെടുത്തിട്ട് പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് പോകുന്ന ഭാവി പറയുന്നല്ലേ ഭാവി പിന്നെ കുറച്ച് കുറച്ച് ഉപയോഗിക്കും ഇത് മൂന്ന് ദിവസം സാധനം പൊടിക്കും അത് കഴിഞ്ഞിട്ട് എല്ലാം ഇത് കറുവപ്പട്ടയ സാധനങ്ങളാണെന്ന് തോന്നുന്നു പെരിഞ്ചീരകമുണ്ട് ഏലക്കയുണ്ട് ജാതിക്ക ഉണ്ട് ചെറുപയറുണ്ട് ഇത് ഉലുവ ഉണ്ട് എള്ളുണ്ട് എനിക്ക് അറിയാവുന്ന പേരുകളൊക്കെ ഞാൻ പറയാം കേട്ടോ ഇത് തക്കോല തക്കോലാണ് പിന്നെ ഇത് സ്റ്റാർ ഗ്രാമ്പൂവിൻ്റെ സംഭവം അല്ല ജാതിക്ക ജാതിക്ക ഉണ്ട് ജാതിക്കപ്പൂ അങ്ങനെ എനിക്കൊന്ന് കുറേ മസാലകളുണ്ട് നമ്മുടെ അല്ലേ ഇതെന്താ ഭാവി ഇത് സാജീരകം സാധാ ജീരകം സാജീരകം ഞാൻ ആദ്യം കേൾക്കുന്ന കേട്ടോ ഇത് സാജീരകം പിന്നെ കസ്തൂരി മീട്ടി അങ്ങനെ ഇതെല്ലാം ഉണ്ട് ഇത് ശരിക്കും ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി മാത്രമേ ഭാവി പൊടിച്ചു വെക്കത്തുള്ളൂ അല്ലെങ്കിൽ അതിന്റെ സ്മെല്ല് പോകുന്നതാണ് നമ്മളോട് പറഞ്ഞത് അല്ലേ മസാലയാണ് തയ്യാറാക്കണേ അപ്പം ഈ വെജിറ്റബിൾ സാൻഡ്വിച്ച് വന്ന് തിരക്കുന്ന ആൾക്കാർക്ക് അതും കിട്ടും ബീഫും ഉണ്ട് പനീറുണ്ട് പിന്നെ ചിക്കനും ഉണ്ട് അതുകൊണ്ട് മുട്ട ബീഫ് പനീർ വെജിറ്റബിൾ ചിക്കൻ അതല്ലേ അത്തരം സാധനമുണ്ട് അതിന് തന്നെ വെറൈറ്റി ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ അപ്പൊ ഇതൊക്കെ വെച്ചാണ് ഞാൻ കേട്ടോ ഉണ്ടാക്കുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത കേട്ടോ നമ്മൾ വെജിറ്റബിൾ തയ്യാറാക്കാൻ വേണ്ടിയാണ് പിന്നെ ഇത് മല്ലിപ്പൊടിയാണ് മല്ലിപ്പൊടിയും കുറച്ചിട്ടുണ്ട് വെജിറ്റബിൾ മസാല കുറച്ച് കുറച്ച് ചേർത്തു കേട്ടോ ഇവിടെ വൈഫാണ് ഫുൾ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ മസാല വീട്ടിലെ കാര്യത്തില് വീട്ടില് ചേച്ചിയാണ് അവന് വൈഫാ മൊത്തം ചേച്ചി എന്നല്ല കേട്ടോ 22 വയസ്സേ ഉള്ളു പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരന് അതേപോലെ 28 വയസ്സേ ഉള്ളു കേട്ടോ പുള്ളിക്കാരത്തിക്ക് 22 വയസ്സേ ഉള്ളു പുള്ളിക്കാരന് അതേപോലെ 28 വയസ്സ് രണ്ടും ചെറിയ പിള്ളേരാണ് കേട്ടോ അപ്പം പുള്ളി പറഞ്ഞ കഷ്ടപ്പെടുവാണ് നമുക്ക് എന്തും തരുന്നു അറിയുമോ ഏറ്റവും ചുറ്റോടെ ശരിയായി വന്നതാണ് കേട്ടോ അപ്പൊ അതേ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് ബൾക്കായിട്ടൊക്കെ ഓർഡർ ഫുഡ്മെന്റ് കൊടുക്കാം കേട്ടോ ഇവര് രണ്ടുപേരും കൂടെ പോയി ചെയ്ത് കൊടുക്കാറുണ്ട് ഇപ്പം ഞങ്ങളോട് പറഞ്ഞത് ബർത്ത്ഡേ പാർട്ടിക്കും പിന്നെ കല്യാണത്തിനൊക്കെ പോയി ഉണ്ടാക്കി കൊടുക്കും ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ അല്ല എങ്ങനെയാണെന്ന് പറഞ്ഞ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ കൂടെ നമ്മുടെ കല്യാണ സമയത്തൊക്കെ ട്രൈ ചെയ്യാന്ന് കേട്ടോ ആ സമയത്ത് ഇല്ലായിരുന്നു അതായത് കൽക്കട്ടയിലെ സ്പെഷ്യൽ വെറൈറ്റീസ് ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട് ഏകദേശം ഒരു 15 മിനിറ്റോളം നല്ല അടിപൊളിയായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ ഇനിയിപ്പോ സ്റ്റോപ്പ് ചെയ്യാറായി അല്ലേ നല്ല സോഫ്റ്റ് അല്ലേ ഇനിയിപ്പോ അടുത്ത ഭാവിയുടെ പരിപാടി വെച്ചാൽ ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള മൈനൂസ് റെഡിയാക്കലാണ് പണി ഇത് മുട്ട അതിൻ്റെ ഇത് കടിക്കുന്നുണ്ട് ഒരു 4 മുട്ടകളും എടുത്തിട്ടുണ്ട് ഇവിടെ അല്ലേ ഇത് നമ്മൾ അടിക്കുന്ന പോലെ നോർമൽ മൈനസ് അല്ല അടിക്കുന്നത് കുറച്ച് വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നത് വെളുത്തുള്ളി ഇത് ഇതുവരെ നമ്മൾ ചെയ്യുന്നുള്ള സാധാ മൈനസിന് അടിക്കാനുള്ള സാധനങ്ങൾ തന്നെ ഉള്ളൂ വെളുത്തുള്ളി ഇനി കണ്ടൻസ് മിൽക്ക് നമ്മൾ സാധാരണ മൈനസിന് കണ്ടൻസ് മിൽക്ക് അങ്ങനെ അടിക്കാറില്ലല്ലോ ഇവർ കണ്ടൻസ് മിൽക്ക് വിടുന്നുണ്ട് കേട്ടോ അതായിരിക്കും ഇവരുടെ റോളിൽ ഇത്രയും ടേസ്റ്റ് വരാൻ കാരണം കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് തൈര് ഒഴിക്കുന്നുണ്ടല്ലോ കേട്ടോ ഇതിൻ്റെ അകത്ത് തൈര് കൊണ്ടു വെച്ചിട്ടുണ്ട് തൈരുണ്ട് കേട്ടോ പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും എണ്ണ സൺഫ്ലവർ തന്നെ അല്ലേ അല്ല
ഒലീവ് ഓയില്. നമ്മള് സാധാരണ നമ്മള് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചുകഴിക്കുന്നത്, ഇവര് ഒലീവ് ഓയിൽ അതിനകത്ത് ഒഴിക്കുന്നത്. ഒലീവ് ഓയിൽ ആയതുകൊണ്ട് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ മൈനസിന്. അത് പിന്നെ വിനെഗർ, ഇത് വിനെഗർ ഒഴിച്ചിട്ടുണ്ട്. അത് വേറെ വെറൈറ്റി ആയിട്ട് ഉണ്ട്. നമ്മുടെ മിൽക്ക് പൗഡർ ഇല്ലേ, പാൽപ്പൊടി, പാൽപ്പൊടി വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിച്ചല്ലോ, ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടി പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അല്ലേ. വേറൊന്നും ഇല്ല, ഇല്ല ഉപ്പൊന്നും ഇല്ല, പാൽപ്പൊടി ചൂടുവെള്ളം ഒഴിച്ച് മാത്രം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതായിരിക്കും കുറച്ച് വെറൈറ്റി കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി മൈനസ് ആവുമെന്ന് തോന്നുന്നു. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലൊന്നും അല്ല കേട്ടോ ഇത്. അല്ലേ മൈനസ് നല്ല അടിപൊളിയായിട്ട് അടിയാണ് ഒഴിക്കുന്നുണ്ട്, നല്ല തിക്നെസ് കേട്ടോ അത്. ഇത് ഭാബിയുടെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയുക വെച്ചാൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ കടയിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു. നമുക്ക് കടയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ചിക്കൻ കാത്തി റോള് റെഡിയാവുന്നതിന് മുന്നേ തന്നെ ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് ചേട്ടാ ആയോ, ചേട്ടാ ആയോ എന്ന് ചോദിച്ച് പോകുന്നുണ്ട്. ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇത് കഴിക്കാനായിട്ട്. അയാളുടെ നമുക്ക് ചോദിക്കുക ഇത് ഇവിടെ എങ്ങനെയുണ്ട് ഇവിടെ. അപ്പോൾ ചേട്ടൻ എത്ര വർഷമായി ചേട്ടാ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ട്? 3 വർഷത്തോളമായി. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും? ഫുഡാണ് ആണല്ലേ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഫുഡാണോ? അതോ ഇഷ്ടപ്പെടുന്ന ഫുഡ് തന്നെയാണ്. നാം ഡെയിലി ഇവിടുന്ന് പാർസൽ മേടിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. ആണല്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ നോക്കണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടുന്ന് ഫുഡ് കഴിച്ചായിരുന്നു. അപ്പം അന്ന് എല്ലാ ഐറ്റംസും ഇല്ലായിരുന്നു, ഞങ്ങൾ നേരത്തെ മിക്ക ദിവസവും നമുക്ക് കിട്ടാറില്ല. അവിടെ തിരക്ക് കാരണം നമുക്ക് കിട്ടാറില്ല. അതാണ് സ്ഥിതി. നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആയിക്കോട്ടെ, നമുക്ക് നോക്കാം. ഞായറാഴ്ച ദിവസം അവധിയല്ലേ, ഒന്ന് കഴിച്ചേക്കാന്ന് വെച്ച് വന്നാ. അതെ, ഞങ്ങളും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഇവരിവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. കാണും മനസ്സിലാകുന്നില്ല, അപ്പം ഫ്രഷ് ആയിട്ട് കൊടുക്കാവുന്ന രീതിക്കാണ് അവർ ചിക്കൻ റെഡിയാക്കി കുറേശ്ശെ കുറേശ്ശെ എടുത്താണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടുത്തത് അവർ റെഡിയാക്കുന്ന വെച്ചാൽ ബീഫാണ് കേട്ടോ. ബീഫും സവോളയും ക്യാപ്സിക്കും ഒക്കെ ഇട്ട് നന്നായിട്ട് വരട്ടി എടുക്കുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ചൂടോടെ ചൂടോടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഫ്രഷായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കുറേശ്ശെ എടുത്ത് മസാല റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട് അല്ലേ. ഇതേ ഇനിയിപ്പോൾ അവർ അടുത്തതായിട്ട് റെഡിയാക്കുന്ന വെച്ചാൽ ക്യാപ്സിക്കോ സവോളയൊക്കെ ഇട്ടിട്ട് പനീറാണ് റെഡിയാക്കുന്നത്. അതും കണ്ടിട്ട് നല്ല രസമുണ്ട്, നല്ല വരട്ടി നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
ഇതല്ലേ വൈഫ് അവിടുന്ന് റോളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് തോന്നുന്നു അല്ലേ. ഓക്കെ, ഇതിലെ ചിക്കൻ്റെ നല്ല ഫില്ലിങ്ങും ഇതിൽ ഞാൻ ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടോ, ഇതിൻ്റെ അകത്ത് 18 ടൈപ്പ് മസാല ചിക്കനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ 18 ടൈപ്പ് മസാല ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ ഇതുണ്ടാക്കുന്ന ഇത്രയും മസാലാസ് ഒക്കെ ഉണ്ടെന്ന്? പിന്നെ നിങ്ങൾ കണ്ടതാണല്ലോ, കിച്ചണിൽ കിടന്ന അവരുടെ കഷ്ടപ്പാട് നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ. അതെ, പക്ഷെ ഇവിടെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചിക്കൻ കൊണ്ട് ഇതിലോട്ട് ഒന്ന് കൊട്ടിയായിരുന്നു. ആ സമയത്ത് ഒരു സ്മെല്ല്, ഇവിടെ മൊത്തം ആ സ്മെല്ലായിരുന്നു. സത്യം ഞാൻ പറയും, ജീവോ സത്യം പറഞ്ഞാൽ മറ്റൊന്നും കാണത്തില്ല എന്ന് പറയണ പോലെ ഉണ്ട് ആ സ്മെല്ല്. എന്തായാലും ഞാൻ ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് വെച്ചാല് ഡബിൾ ചിക്കൻ എഗ് റോളാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത് അല്ലേ. അന്ന് കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഞങ്ങൾക്ക് എഗ് കിട്ടിയില്ല, ബീഫാണ് കിട്ടിയത്. ചിക്കൻ നോക്കട്ടെ. ടിഷ്യൂ വേണോ? മയോണീസ് ഒക്കെ നല്ലോണം ചേർന്നു അല്ലേ. അതായത് നമ്മൾ ഷവർമ കഴിക്കുന്ന ആ ഒരു ഫീലൊന്നും അല്ല ശരിക്കും. അതായത് എന്താ പറയുക അതിനെ പറ്റിയിട്ട്, ഇപ്പം വേറൊരു ഫീലാണ്. ചിക്കനൊക്കെ ശരിക്കും വലിയ വലിയ ക്യൂബ്സ് ആയിട്ടുള്ള പീസ് ഇതിനകത്തുണ്ട്. അതുപോലെ പച്ചമുളക്, സലാഡ് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ല ഒരു ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ വന്ന് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം, നമുക്ക് തന്നെ നഷ്ടമല്ല. ഇത് ശരിക്കും നമ്മൾ കോട്ടയത്ത് നിന്ന് വരുന്ന വരുന്ന വഴിക്ക് കോട്ടയം വാരിശ്ശേരിയുണ്ട്. വാരിശ്ശേരിയിൽ AM ബേക്കറിയുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നത് തന്നെയാണ് ഈ ഷോപ്പ്. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചു തീർക്കണം. നീ ടേസ്റ്റ് നോക്കുന്നുണ്ടോ? ഞാൻ ടേസ്റ്റ് നോക്കില്ല, നോക്കണം. അപ്പൊ നീ നോക്ക എങ്ങനെയുണ്ടെന്ന്. ഞാൻ നോക്കാവേ. വേറൊരു വെച്ചാൽ വരുന്ന ആൾക്കാരല്ല ഒരെണ്ണമൊന്നുമല്ല ഓർഡർ ചെയ്യുന്നത്, ഒരു 5-6 അങ്ങനെ ബൾക്കായിട്ടാണ് ഓർഡർ ചെയ്തിട്ട് പോകുന്നത്. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, മോശമില്ലാന്ന് തോന്നി. ഹെൽത്തി ഫുഡാണോ എന്നുള്ള കാര്യത്തെ പറ്റി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് അറിയത്തുമില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് ഇഷ്ടപ്പെട്ടു, വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ശരീരഘടനയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ ഹെൽത്ത് കാര്യം നോക്കുന്ന ആൾക്കാരല്ല. ടേസ്റ്റ് വൈസ് ഗുഡ്, നന്നായിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച്. അപ്പൊ അതീ നമ്മൾ ട്രൈ ചെയ്യാൻ പോണ നമ്മൾ ഡബിൾ ബീഫ് കാത്തി റോൾ ആണ്. ഇവിടെ റോൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പറയാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളുടെ ബീഫ് റോൾ ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. പക്ഷെ ഇവർ എന്താ സംഭവം, ഞങ്ങള് കിച്ചൺ കാണിച്ചല്ലോ, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ്. കുറച്ച് ഇവരുടെ ഒരു കൈപ്പുണ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഇതും ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ശരിക്കും റോള് കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നേരെ ഇവിടെ തന്നെ വരണം തോന്നുന്നല്ലേ. ഇത്രയും നല്ല റോൾ അടുത്ത ഏരിയയിൽ ഒന്നും കോട്ടയത്ത് കിട്ടുന്നു എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഐസ്ക്രീമോ മനസ്സിലാവത്തേ ഇല്ല. നല്ല ടേസ്റ്റ് ഊട്ടിക്ക് എന്തൊക്കെയാ സോസ് വെക്കുന്നത്? മൈനസും കെച്ചപ്പോ
എന്തായാലും ഇത്രയും ഞങ്ങൾ ഒരു റോളും കൂടെ പരീക്ഷിക്കാന്ന് വെച്ചൊരു വെജ് ഐറ്റം, വെജിൻ്റെ വേറെ ഉണ്ട്, വെജ് റോളുണ്ട്, പനീർ റോളും ഉണ്ട്. എൻ്റെ വേറെ ഫുള്ളായിക്കോട്ടെ, ശരിക്കും രണ്ട് റോള് കഴിച്ചപ്പോഴത്തേക്കും തന്നെ എന്നാലും വേണ്ടല്ലോ ഒരു റോളും കൂടെ മേടിച്ചേക്കാൻ കഴിച്ചേക്കാന്ന് ഓർത്തിട്ട്. എൻ്റെ ഫുള്ളായാലും നല്ല ഡർത്താ, പനീർ റോളും കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വെജ് വലിയ താല്പര്യമൊന്നുമില്ല, വൈഫിന് വെജ് കഴിക്കണേ കഴിച്ചോടെ എന്ന് പറഞ്ഞ് മേടിച്ചത്. ഞാനൊരു ശക്കല ടേസ്റ്റ് നോക്കുന്ന മാത്രമേ ഉള്ളൂ, ശക്കല. ഇതെന്താ പറയാ, ഒരു ചൈനീസ് ഡിഷ് അല്ലേ? ആ, എനിക്കാക്ച്വലി പനീർ ഒരു സോക്കിയപ്പം ശരിക്കും ഒരു ചൈനീസ് ഡിഷിൻ്റെ ഒരു സ്മെല്ല. നമുക്ക് ഒരു ദിവസം മൊത്തം നമുക്ക് നമ്മുടെ ചേട്ടനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. താങ്ക് യു. അതുപോലെ ഷെഫാലി ആണെങ്കിലും, ഓക്കെ, ഷെഫാലി ആണെങ്കിലും ചേട്ടനാണെങ്കിലും നമുക്ക് ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്ത് നമുക്ക് അതിൽ അത്രയും വലിയ താങ്ക് യു ഉണ്ട് കേട്ടോ. അപ്പം താങ്ക് യു സോ മച്ച് കേട്ടോ. താങ്ക് യു, താങ്ക് യു. അപ്പം എല്ലാവരോടും ഞങ്ങൾ പറയുന്നത് അടിപൊളിയായിരുന്നു ഞങ്ങൾ പറയാം. താങ്ക് യു. അപ്പം ചേട്ടൻ്റെ കഷ്ടപ്പാടൊക്കെ ഞങ്ങൾ കണ്ടല്ലോ ചേട്ടൻ പറയുന്നത്. ചേട്ടൻ ശരിക്കും മലയാളി അല്ല കേട്ടോ, മലയാളം പഠിച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ കൊൽക്കത്തയിൽ നിന്നാണ് മലയാളം പഠിച്ചത്. നമുക്ക് വേണ്ടി നമ്മൾ മലയാളിക്ക് വേണ്ടി മലയാളം പഠിച്ചതാണ്. അപ്പോൾ എല്ലാവരോട് വന്നം മറക്കരുത്, ഈ കടയിൽ വന്നം, നമ്മുടെ കൊൽക്കത്ത കത്തീഡ്രൽ കടയിൽ വന്നം. ഷെഫാലിയിലെ ഷെഫാലിനാണ് കടേൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായി ഞങ്ങൾ വിചാരിക്കുന്നു. അതെ, നമ്മുടെ കൊൽക്കത്ത ചിക്കൻ കത്തീഡ്രൽ അല്ലേ? അതെ. ഇനിയിപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനല് ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലേക്കും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനത്തെ ഉള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും അല്ലേ? അതെ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.